മിശിഹായുടെ സ്നേഹം പ്രഭാതത്തിൽ എല്ലാവരിലും വസിക്കട്ടെ. വചനകിരണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ബൈബിൾ ഉയർത്തുന്ന ഏറ്റവും ആദ്യത്തെ ചോദ്യം ഇതാണ്, നീ എവിടെയാണ്? എന്താണ് ഈ ചോദ്യത്തിന്റെ പൊരുൾ? മനുഷ്യവംശത്തോട് കർത്താവ് എല്ലാ കാലത്തും ചോദിക്കുന്നു, മനുഷ്യ, നീ ഇപ്പോൾ നിൽക്കുന്നത് താഴ്വരയിലെ ഏതു പടവിലാണ്, ഏതു താഴ്വരയിലാണ്? ഓരോ നിമിഷവും ദൈവം നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, നാം നേരിടുന്ന ഒരു ചോദ്യം ഇതാണ്. ആദം പറയുന്നു, ഞാൻ നഗ്നനാണെന്ന്. നഗ്നനായതുകൊണ്ട് ഒളിച്ചു നിൽക്കുകയാണ്. എന്താണ് ഈ നഗ്നത? വസ്ത്രം നിഷേധിക്കപ്പെടുന്നതാണോ നഗ്നത? ദാവീദ് രാജാവ് വാക്തത്വ പട്ടകത്തിന് മുമ്പാകെ നഗ്നനായി നൃത്തം ചവിട്ടി. അവന്റെ ഭാര്യ അവനോട് കലഹിച്ചപ്പോൾ, എന്റെ ദൈവത്തിന്റെ മുമ്പാകെ നഗ്നനായി നിൽക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നായിരുന്നു ദാവീദിന്റെ മറുപടി. യേശുമിശിഹ കൊല്ലപ്പെടുന്നതും നഗ്നനായിട്ടാണ്. അപ്പോൾ നഗ്നതയല്ല പ്രശ്നം, നഗ്നത യഥാർത്ഥത്തിൽ ഉടമ്പടിയുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ വിശുദ്ധിയുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് പിതാക്കന്മാർ പഠിപ്പിക്കുക, ഒരു വസ്ത്രം നഷ്ടപ്പെട്ടുപോയി, അതാണ് മഹത്വത്തിന്റെ വസ്ത്രം. അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒരുവന് ഒളിച്ചു നിൽക്കുവാനേ കഴിയുകയുള്ളൂ, അവന് ആത്മനിന്ദ അനുഭവപ്പെടുന്നു. ഒരു യഹൂദ പാരമ്പര്യം ഇങ്ങനെയാണ്, ആദ്യ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ആദവിന് ഓക്കുമരത്തെക്കാളും തേക്കിനേക്കാളും ഉയരമുണ്ടായിരുന്നു. എന്നാൽ അപരാധത്തിൽ വീണ ആദം വീണ നിമിഷം മുതൽ ചുരുങ്ങി ചുരുങ്ങി ഒരു ചെറു വൃക്ഷത്തിന്റെ പിന്നിൽ ഒളിക്കുമിതം ചെറിയ മനുഷ്യനായി മാറി. അതിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പദമാണ് സിൻ ഷാൽ ഷ്രിങ്ക് യു ഓൾവേസ്, പാപം നിന്നെ എപ്പോഴും ചുരുക്കിക്കൊണ്ടേയിരിക്കും. ഒരുവനെ ചെറുതാക്കുന്നത് ദാരിദ്ര്യമോ വൈരൂപ്യമോ അജ്ഞതയോ ഒന്നുമല്ല, അവന്റെ ഇടറിപ്പോകുന്ന നിമിഷങ്ങളാണ് അവനെ ചെറുതാക്കുക. ദൈവത്തെ മുഖാമുഖം കാണുവാനുള്ള ആത്മവിശ്വാസമാണ് വിശുദ്ധി. എന്നാലോ പാപം ദൈവത്തിന്റെ മുഖം നോക്കുവാൻ സാധിക്കാത്ത രീതിയിൽ നമ്മുടെ ആത്മവിശ്വാസത്തെ കവർന്നെടുക്കുന്നു. പത്രോസും കടന്നുപോയത് ഇപ്രകാരമുള്ള ഒരു അനുഭവത്തിലൂടെയാണ്. ഒരു കോഴി കൂവുന്ന ഒരിടവേളയിൽ പത്രോസ് യേശുവിനെ മറന്നു. പട്ടാളക്കാരോടുകൂടെ പോകുമ്പോൾ യേശു ക്രിസ്തു പത്രോസിനെ ഒന്ന് നോക്കുന്നുണ്ട്. എന്നാൽ പത്രോസിന് തന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരുന്നു. അവൻ കണ്ണുവലിച്ച് പുറത്തോട്ടു പോയി കൈപ്പോടുകൂടി കരഞ്ഞു എന്നാണ് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് ഓർക്കുക, ദൈവമുഖം നോക്കണമെങ്കിൽ എനിക്ക് വിശുദ്ധിയുടെ അനുഭവങ്ങളിലേക്ക് പോകണം. ദൈവമേ, നിന്റെ വിശുദ്ധിയുടെ ഗിരിമേൽ എന്നെ നിർത്തണമേ. നിന്റെ ഉടമ്പടികളിൽ എന്നും നിലനിൽക്കുവാൻ എന്നിൽ കൃപ ചെയ്യണമേ. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളോടുകൂടെ വസിക്കട്ടെ.